സിമിലർ ട്രയാംഗിൾസ് എന്നുള്ള ഈ ഒരു ചാപ്റ്റർ നമ്മുടെ ക്ലാസ് 9 ക്രിസ്മസ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററിൽ ഒന്നാണ് നമ്മുടെ ചതുർശ്ശ ത്രികോണങ്ങൾ അഥവാ സിമിലർ ട്രയാംഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റിനെ നമുക്ക് മിസ്സാക്കാനായിട്ട് പറ്റില്ല, കാരണം നമുക്ക് ഈ ഒരു ചാപ്റ്റർ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ നമ്മുടെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മിസ്സിൻ്റെ ഒപ്പം വരുന്ന ആൻസർ ചെയ്യാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ള March 2022 നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് 3 മാർക്കിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണ് ഈ ക്വസ്റ്റ്യനിൽ കാര്യമായിട്ട് ചോദിച്ചിട്ടുള്ളത്? ഇവിടെ 2 ട്രയാംഗിൾസ് ഒക്കെ കാണാനുണ്ട്. എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് നോക്കാം. ഇൻ ദ ഫിഗർ ആംഗിൾസ് ഓഫ് ട്രയാംഗിൾ ഇ ബി സി ആൻഡ് ആംഗിൾസ് ഓഫ് ട്രയാംഗിൾ പി ക്യു ആർ ഈക്വൽ. അപ്പം ആ ഒരു സെൻറ്റൻസ് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടുമല്ലോ. എന്താണ്, ട്രയാംഗിൾ എ ബി സി ഉണ്ട്, അതുപോലെ തന്നെ ട്രയാംഗിൾ പി ക്യു ആർ ഉണ്ട്. അതാണ് നമ്മുടെ 2 ട്രയാംഗിൾ, ട്രയാംഗിൾ എ ബി സി ആൻഡ് ട്രയാംഗിൾ പി ക്യു ആർ. ഈ 2 ട്രയാംഗിൾസിൽ എന്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്? ദ ആംഗിൾസ് ഓഫ് 2 ട്രയാംഗിൾസ് ആർ ഈക്വൽ. ഈ 2 ട്രയാംഗിൾസിലും ആംഗിൾസ് ഈക്വൽ ആണെന്നാണ് പറയുന്നത്. 2 ട്രയാംഗിൾസിലെ ആംഗിൾസ് ഈക്വൽ ആണെങ്കിൽ അവർ എന്തായിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? യെസ്, നമ്മൾ സിമിലർ ആണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. സിമിലർ ട്രയാംഗിൾ ആവുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ 2 ത്രികോണങ്ങൾ തന്നെ അത് സദൃശ്യമാവുന്നത് എപ്പോഴാണ്? ആ ത്രികോണങ്ങളിലെ കോണുകൾ പരസ്പരം ഈക്വൽ ആവുമ്പോൾ അല്ലേ. ആദ്യത്തെ ത്രികോണത്തിലെ 3 കോണുകളും 2 ത്രികോണത്തിലെ 3 കോണുകളും ഈക്വൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം ആ 2 ത്രികോണങ്ങൾ സദൃശ്യമാണെന്ന് അല്ലേ. ഇപ്പം 2 ട്രയാംഗിൾസ് നമ്മുടെ കയ്യിലുണ്ട്, ആ 2 ട്രയാംഗിളിലെയും എല്ലാ ആംഗിൾസും പരസ്പരം ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ദീസ് 2 ട്രയാംഗിൾസ് ആർ സിമിലർ എന്ന് പറയും. അപ്പോൾ ഇവിടെയുള്ള ഈ 2 ട്രയാംഗിൾസ് എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാംഗിളും അതുപോലെ പി ക്യു ആർ എന്ന് പറയുന്ന ഈ ട്രയാംഗിളും എന്താണെന്ന് നമുക്ക് കിട്ടി? സിമിലർ ആണെന്ന് കിട്ടി. എന്ത് ട്രയാംഗിൾസ് ആണ്? ദീസ് ആർ സിമിലർ ട്രയാംഗിൾസ്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടി, സിമിലർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിട്ടില്ലേ? വാട്ട് ടൈംസ് ഓഫ് പി ആർ ഈസ് ഈ സി അല്ലേ. എന്താണ് പി ആറിൻ്റെ എത്ര മടങ്ങാണ് എ സി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പി ആർ ഇതേ ഇവിടെയുണ്ട്, ഇതാണ് നമ്മുടെ പി ആർ. ഈ പി ആറിൻ്റെ എത്ര മടങ്ങാണ് എ സി എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പി ആറിൻ്റെ എത്ര മടങ്ങാണ് എ സി? വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ദെൻ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഫൈൻഡ് പി ക്യു ആൻഡ് ക്യു ആർ. ഇവിടുത്തെ നമ്മുടെ പി ക്യുവിൻ്റെ ലെങ്ത് നമുക്കറിയില്ല, ക്യു ആറിൻ്റെ ലെങ്ത് നമുക്കറിയില്ല. സോ അത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. 2 ട്രയാംഗിൾസ് ഉണ്ട്, 2 ട്രയാംഗിളിലും ആംഗിൾസ് ഈക്വൽ ആണ് തന്നിട്ടുണ്ട്. ഇവിടെ എക്സ്, വൈ, സെഡ്. ഇവിടെയും നമുക്കറിയാം എക്സ്, വൈ, സെഡ്. അപ്പോൾ 3 ആംഗിൾസും ഈക്വൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് പറയാം ഈ 2 ട്രയാംഗിൾസ് സിമിലർ ആണ്. സിമിലർ ട്രയാംഗിളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? ഈക്വൽ ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സിന് സെയിം റേഷ്യോ ആയിരിക്കും അല്ലെ. ഈക്വൽ ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സിന് സെയിം റേഷ്യോ ആണ്. സോ നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് എഴുതുന്നു? ഈ 2 ട്രയാംഗിൾസ് സിമിലർ ആണെന്ന് നമുക്ക് എഴുതാം അല്ലെ. ട്രയാംഗിൾ എ ബി സി ആൻഡ് ട്രയാംഗിൾ പി ക്യു ആർ എന്ന് പറയുന്നത് എന്താണ്? ആർ സിമിലർ. ഇവരെന്താണ്? സദൃശ്യ ത്രികോണങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ നമ്മൾക്ക് എന്താണ്? സിമിലർ ട്രയാംഗിൾസ് ആണ് എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, ഇവരെന്താണ്? സിമിലർ ആണെന്ന് നമുക്ക് കിട്ടി. സിമിലർ ആണെങ്കിൽ നമുക്ക് പറയാം ഈക്വൽ സൈഡ്സിൻ്റെ ഈക്വൽ ആംഗിൾസിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സിന് സെയിം റേഷ്യോ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് എഴുതാൻ പറ്റും? ഇവിടെ ഈക്വൽ ആയിട്ട് വരുന്ന ആംഗിൾസ് ഏതൊക്കെയാണ് നോക്കുക. ഏതൊക്കെയാണ് നമ്മുടെ ആംഗിൾസ് എന്ന് പറയുന്നത്? ഈക്വൽ ആയിട്ട് വരുന്ന ആംഗിൾസ് എന്ന് പറയുന്നത് എക്സ്, വൈ, സെഡ് അല്ലേ. 3 ആംഗിൾസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഏതൊക്കെയാണ്? എക്സ് ഉണ്ട്, വൈ, ദെൻ സെഡ്. 3 ആംഗിൾസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ദെൻ നമ്മൾ നോക്കുക ഫസ്റ്റത്തെ നമ്മുടെ ട്രയാംഗിൾ, അതായത് നമ്മുടെ എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാംഗിളിൽ എക്സിന് ഓപ്പോസിറ്റ് വരുന്നത്, ആരാണ്? 6 ആണ്. സോ നമ്മൾ ഇവിടെ എന്ത് എഴുതുന്നു? 6 എന്ന് എഴുതുന്നു. എക്സിന് ഓപ്പോസിറ്റ് 6 ആണ്. ഇനി വൈക്ക് ഓപ്പോസിറ്റ് ആരാണ്? വൈക്ക് ഓപ്പോസിറ്റ് 4 ആണ്. സോ നമ്മൾ എന്ത് എഴുതുന്നു? 4 എഴുതുന്നു. ദെൻ നമുക്കറിയാം സെഡിൻ്റെ ഓപ്പോസിറ്റ് 8 ആണ്. സോ നമ്മൾ എന്ത് എഴുതുക? 8 എഴുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രയാംഗിൾ എ ബി സിയിൽ എക്സിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? 6 ആണ്. വൈയുടെ ഓപ്പോസിറ്റ് 4 ആണ്. സെഡിന്റെ ഓപ്പോസിറ്റ് 8 ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എഴുതി. ദെൻ അടുത്തത് എന്താണ്? ട്രയാംഗിൾ പി ക്യു ആറിലും ഇതുപോലെ തന്നെ എക്സിന്റെ ഓപ്പോസിറ്റും വൈയുടെ ഓപ്പോസിറ്റും സെഡിന്റെ ഓപ്പോസിറ്റും ഏതൊക്കെയാണ് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ അറിയാം എക്സിന്റെ ഓപ്പോസിറ്റ് 3 ആണ്. സോ നമ്മൾ എന്ത് എഴുതുന്നു? എക്സിന്റെ ഓപ്പോസിറ്റ് 3 ആണ്. സോ അത് നമ്മൾ എഴുതിയിട്ടുണ്ട്. എക്സിന്റെ ഓപ്പോസിറ്റ് എന്താണ്? 3 ആണ്. ദെൻ വൈയുടെ ഓപ്പോസിറ്റ്, വൈയുടെ ഓപ്പോസിറ്റ് നമുക്ക് വരുന്നത് എന്താണ്? വൈയുടെ ഓപ്പോസിറ്റ് വരുന്നത് പി ക്യു ആണ്. അപ്പൊ നമുക്ക് അത് അറിയില്ല, ലെങ്ത് നമുക്ക് അറിയില്ല. അപ്പൊ വൈയുടെ ഓപ്പോസിറ്റ് പി ക്യു ആണ്. സോ നമ്മൾ എഴുതി പി ക്യു എന്ന് തന്നെ എഴുതി. ദെൻ നമുക്ക് സെഡിന്റെ ഓപ്പോസിറ്റ് വരുന്നത് ഏതാണ്? ക്യു ആർ ആണ്. സോ നമ്മൾ എഴുതുന്നു ക്യു ആർ. സെഡിന്റെ
ആംഗിളിന്റെ ഓപ്പോസിറ്റ് വരുന്നത് ക്യു ആർ ആണ്. ഇനി നമുക്കറിയാം ഈക്വൽ ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സിന് സെയിം റേഷ്യോ ആണ്. സെയിം റേഷ്യോ ആയിട്ട് നമുക്കറിയാം 6/3, 4/PQ, 8/QR ഇതെല്ലാം എന്താണ്? ഈക്വൽ ആണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ ഒരു ടേബിൾ വരച്ച് ഈക്വൽ ആംഗിൾസ് എഴുതുക, ഈക്വൽ ആംഗിൾസിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സ് എഴുതുക, അതിന്റെ റേഷ്യോ സെയിം ആണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. അപ്പൊ 6/3 = 4/PQ = 8/QR എന്ന് നമുക്ക് കിട്ടി. സെയിം റേഷ്യോ ആണെന്ന് കിട്ടി. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇവിടെ നിന്ന് ഫസ്റ്റ് നമ്മളോട് ചോദിച്ചിട്ടുള്ള എന്താണ്? പി ആറിന്റെ എത്ര ടൈംസ് ആണ് എ സി? അപ്പൊ നമുക്ക് പി ആർ എന്താണെന്നുള്ളത് ഇവിടെ നിന്ന് തന്നെ എഴുതാം. പി ആർ എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണെന്ന് നമുക്കറിയാം. എ സി എന്ന് പറയുന്നത് എത്രയാണ്? എ സി എന്ന് പറയുന്നത് ഇവിടെ 6 ആണുള്ളത്. എ സി എന്ന് പറയുന്നത് 6 ആണ്. അപ്പൊ പി ആറിന്റെ എത്ര ടൈംസ് ആണ് എ സി? പി ആർ 3 ആണ്, എ സി 6 ആണ്. അപ്പൊ 3 × 2 ചെയ്യുമ്പോഴാണ് നമുക്ക് 6 കിട്ടുന്നത്. അതായത് 2 times ആണ്. എത്ര ടൈംസ് ആണ്? 2 times ആണെന്ന് നമുക്ക് എഴുതാം. എന്താണ്? 2 മടങ്ങാണ്. എത്ര മടങ്ങാണ്? 2 മടങ്ങാണ് എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടി പി ആർ എന്ന് പറയുന്നത് എന്താണ്? പി ആർ എന്ന് പറയുന്നത് 3 ആണ്. പി ആർ ഇൻറ്റു എന്ത് ചെയ്താൽ മതി? പി ആർ ഇൻറ്റു 2 ചെയ്യുമ്പോഴാണ് നമുക്ക് എ സി കിട്ടുന്നത്. പി ആർ ഇൻറ്റു 2 ചെയ്യുമ്പോഴാണ് എ സി കിട്ടുന്നത്. സോ 2 times ആണ്, അല്ലെങ്കിൽ ഡബിൾ ആണ് എന്ന് നമുക്ക് പറയാം. 2 times ആണ് അല്ലെങ്കിൽ ഡബിൾ ആണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ 2 times ആണ്, 2 times ആണ് എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ദെൻ അടുത്ത എന്താണ്? പി ക്യൂവും ക്യു ആറും കണ്ടുപിടിക്കണം. അപ്പൊ അത് നമുക്ക് ഈസി ആയിട്ട് ഇവിടുന്ന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പി ക്യൂവും ക്യു ആറും അത് ഈസി ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് നോക്കിക്കേ, ഇവിടെ 6 × 1/2 ആണ് 3 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 6 × 1/2 ആണ് 3 എന്നുണ്ടെങ്കിൽ ഇവിടെ 4 × 1/2 ആയിരിക്കും പി ക്യു, ദെൻ 8 × 1/2 ആയിരിക്കും ക്യു ആർ. കാരണം സെയിം റേഷ്യോ ആണല്ലോ. അപ്പൊ ഈ 6/3 ഏത് റേഷ്യോയിലാണോ ഉള്ളത്? 6/3 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ് നമ്മുടെ റേഷ്യോ വരുന്നത്. 2/1 ആണ്. അപ്പൊ ഇതേ റേഷ്യോ തന്നെയായിരിക്കും ഇവിടെയും ഇവിടെയും മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെ? 2/1 എന്നുള്ള റേഷ്യോ തന്നെയായിരിക്കും ഇവിടെ എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യാം? മെയിൻറ്റെയിൻ ചെയ്യുന്നത്. 2/1 റേഷ്യോ ആണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ 4/PQ എന്ന് പറയുമ്പോഴും 8/QR എന്ന് പറയുന്നതും ഒക്കെ സെയിം ആയിട്ടാണ് വരിക. അപ്പൊ ഇവിടെ നമ്മുടെ 6 × 1/2. ഓക്കെ, അപ്പൊ ഇതാ നമുക്ക് ഇവിടെ അറിയാം, ഇവിടെ നമുക്ക് 6 × 1/2 ചെയ്തതാണ് 3 എന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഇവിടെ 4 × 1/2 ചെയ്യുന്നതായിരിക്കും പി ക്യു, 8 × 1/2 ചെയ്യുന്നതായിരിക്കും ക്യു ആർ എന്ന് പറയുന്നത്. സോ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇവിടെ നിന്നും പി ക്യു ഈസ് ഈക്വൽ ടു എന്തെഴുതാം? പി ക്യു എന്ന് പറയുന്നത് എന്തായിരിക്കും? 4/2 ആയിട്ടുള്ള 2 ആയിരിക്കും. അപ്പൊ പി ക്യു നമുക്ക് കിട്ടി എന്താണ്? 2 ആണെന്ന് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ക്യു ആർ എന്തെഴുതാം? ക്യു ആർ എന്ന് പറയുന്നത് 8/2 ആയിരിക്കും. 8/2 എന്ന് പറയുന്നത് 4 ആണ്. സോ ക്യു ആർ നമുക്ക് കിട്ടി എന്താണ്? 4 ആണ്. സോ പി ക്യു എന്ന് പറയുന്നത് 2 ആണ്, ക്യു ആർ എന്ന് പറയുന്നത് 4 ആണെന്ന് നമുക്ക് കിട്ടി. സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ കണ്ടുപിടിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേഷ്യോസിനെ, രണ്ട് റേഷ്യോസിനെ അറ്റ് എ ടൈം കമ്പൈൻ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ കണ്ടുപിടിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഇതുപോലെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് എഴുതുന്നതാണ് ഏറ്റവും നമുക്ക് ടൈം സേവ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ കമ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് 6/3 = 4/PQ ആണ്. ഇതിൽ നിന്നും 6PQ = 12 എന്ന് വരും, ദെൻ PQ = 12/6 എന്ന് വരും, ദെൻ നമുക്ക് 2 എന്ന് കിട്ടും. ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു രീതിയിൽ കമ്പയർ ചെയ്ത് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതുപോലെ ഒരു ടേബിൾ അങ്ങ് ഫോം ചെയ്യുക. ഈ രീതിയിൽ ചെയ്താലും നമുക്ക് എന്താണ്? ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്നുണ്ടെങ്കിൽ എന്താണ് അടുത്ത ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മിസ് ഹോംവർക്ക് ആയിട്ട് തരികയാണ്. ഇതേപോലെ സിമിലർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമുക്ക് 2 triangles തന്നിട്ടുണ്ട്. ഈ 2 triangles ആംഗിൾ പി യും ആംഗിൾ എക്സും സെയിം ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ ക്യൂവും ആംഗിൾ സെഡും സെയിം ആണെന്ന് തന്നിട്ടുണ്ട്. 2 triangles 2 angles സെയിം ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി 3rd angle എന്തായിരിക്കും? സെയിം ആയിരിക്കും. സോ നമുക്കിവിടെ ഈസി ആയിട്ട് എഴുതാം ഈ 3rd angle, അതായത് ആംഗിൾ ആറും അതുപോലെ ആംഗിൾ വൈയും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പൊ ഈ 2 triangles 3 angles പരസ്പരം ഈക്വലായ സ്ഥിതിക്ക് ഇവരെന്തായി? സിമിലർ ആയിട്ടുള്ള ട്രയാംഗിൾസ് ആയിട്ട് മാറി. ഇവരെന്താണ്? സിമിലർ ട്രയാംഗിൾസ് ആയിട്ട് മാറി. അപ്പൊ നമ്മൾ പറഞ്ഞു ആംഗിൾ ആറും ആംഗിൾ വൈയും സെയിം ആണ്, സിമിലർ ട്രയാംഗിൾസ് ആണ്. സിമിലർ ട്രയാംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആ ടേബിൾ വരയ്ക്കാം അല്ലെ. ഏതൊക്കെയാണ് നമ്മുടെ ആംഗിൾസ്? ആംഗിൾസിന് നമുക്കൊരു പേര് കൊടുക്കാം, എക്സ് വൈ സെഡ് എന്ന് പേര് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? എക്സ് വൈ സെഡ് എന്ന് പേര് കൊടുത്തു. എക്സ് അതുപോലെ വൈ ദെൻ സെഡ്. ഓക്കെ, അപ്പൊ എക്സ് വൈ സെഡ് എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? എക്സ് വൈ സെഡ്. 3 angles ഉണ്ട്. ഇവിടെ എക്സിന്റെ ഓപ്പോസിറ്റ് നമുക്ക് വരുന്നത് 3 ആണ്. സോ നമ്മൾ എന്ത് എഴുതി? ഇവിടെ നമ്മൾ 3 എന്ന് എഴുതി. ഇനി വൈയുടെ ഓപ്പോസിറ്റ് വരുന്നത് ഈ ഒരു ട്രയാംഗിളില് വൈയുടെ ഓപ്പോസിറ്റ് വരുന്നത് 4 ആണ്. സോ നമ്മൾ 4 എഴുതുന്നു. സെഡിന്റെ ഓപ്പോസിറ്റ് 6 ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ടേബിൾ നമ്മൾ ഫോം ചെയ്യുന്നത്. ദെൻ നമ്മുടെ ട്രയാംഗിൾ എക്സ് വൈ സെഡ് നോക്കുക. എക്സ് വൈ സെഡ് എന്നുള്ള ഈ ട്രയാംഗിളില് എക്സിന്റെ ഓപ്പോസിറ്റ് വരുന്നത് സെഡ് വൈ ആണ്. സോ നമ്മൾ എന്ത് എഴുതുന്നു? സെഡ് വൈ എന്ന് എഴുതുന്നു. എക്സിന്റെ ഓപ്പോസിറ്റ് സെഡ് വൈ ആണ്. ദെൻ നമുക്കറിയാം വൈയുടെ ഓപ്പോസിറ്റ് വരുന്നത് 8
8 ആണ് y യുടെ ഓപ്പോസിറ്റ് 8 ആണ് ദെൻ z ന്റെ ഓപ്പോസിറ്റ് വരുന്നത് എന്താണ് xz ആണ് ഓക്കേ ഇത്രയും കാര്യം നമ്മൾ എഴുതി ഇനി നമുക്ക് അറിയാം ഇവരുടെ റേഷ്യോ സെയിം ആയിരിക്കും ദാറ്റ് ഈസ് ഈ ഒരു റേഷ്യോ എന്തായിരിക്കും സെയിം ആയിരിക്കും എന്നുള്ളത് നമ്മൾ എഴുതി ഓക്കേ ഇത്രയും കാര്യങ്ങൾ നമുക്ക് സിമിലർ ആണ് എന്നുള്ളത് തന്നെ ഐഡന്റിഫൈ ചെയ്ത് എഴുതാം ഇനി ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ള എന്താണ് yz ന്റെ ലെങ്ത് എന്താണ് yz ന്റെ ലെങ്ത് എന്താണ് zx ന്റെ ലെങ്ത് എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അപ്പോൾ ദേ ഇവിടെ ഈ zy യും അതുപോലെ തന്നെ ഈ xz ഉം ആണ് നമുക്ക് കണ്ടുപിടിക്കണേ നേരത്തെ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഒരു ടേബിൾ എല്ലാവരും നോക്കുക ഇതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ zy ഉം zx ഉം എന്താണ് ഇതിന്റെ ലെങ്ത് എന്താണെന്നുള്ളത് എല്ലാവരും താഴെ കമന്റ് ചെയ്യുക അപ്പം തന്നെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഇതെല്ലാം നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം താഴെ കമന്റ് ചെയ്യുക അതുപോലെ ഇതുപോലെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ 9th ആൽഫ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാവരും മറക്കരുത് നമ്മൾ ഇതുപോലെ ഇതിനും ഈസി ആയിട്ട് നമ്മൾ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ ബാച്ചിൽ ഡിസ്കസ് ചെയ്യുന്നതാണ് അപ്പോൾ വേഗം തന്നെ ജോയിൻ ചെയ്യുക ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് അപ്പോൾ വേഗം ജോയിൻ ചെയ്യുക ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം അപ്പോൾ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം താഴെ അറിയിക്കുക ഒപ്പം തന്നെ ഇതിൻ്റെ ആൻസറും താഴെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക